ഇന്നേ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ പോളികാർപ്പ് മെത്രാൻ. ജീവിതകാലം ക്രിസ്തുവർഷം 70 മുതൽ 156 വരെ. ആധുനിക ടർക്കിയിൽ ഉൾപ്പെട്ട സ്മിർണായിലെ മെത്രാനായിരുന്നു പോളികാർപ്പ്. അദ്ദേഹം യോഹന്നാന്റെ ശിഷ്യനായിരുന്നതുകൊണ്ട് ശ്ലീഹായിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്റെ ജനങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഇറനേയൂസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പോളികാർപ്പിനെ മെത്രാനായി വാഴിച്ചത് യോഹന്നാൻ ശ്ലീഹായാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ സ്മിർണായിലെ മാലാഖ എന്ന് അഭിധാനം ചെയ്തിട്ടുള്ളത് പോളികാർപ്പിനെയാണ്. അദ്ദേഹത്തിന് ശ്ലീഹ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം 2:9-10 വാക്യങ്ങൾ: നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനത്രേ. നീ സഹിക്കാനിരിക്കുന്നവയെ ഭയപ്പെടേണ്ട, മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. 80 വയസ്സുള്ളപ്പോൾ അനിസെത്തൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ച് ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കേണ്ടത് എന്നാണെന്ന് ആലോചിക്കുകയുണ്ടായി. പാഷണ്ഡിയായ മാർസിയനെ അറിയുമോ എന്ന് ആരോ റോമിൽ വെച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു: ഉവ്വ്, പിശാചിന്റെ കടിഞ്ഞൂൽ പുത്രൻ. മാർക്കസ് ഔറേലിയസ് ചക്രവർത്തിയുടെ കാലത്ത് പോളികാർപ്പിനെ ആദ്യം വധിക്കണമെന്ന് വിജാതിയർ മുറവിളി കൂട്ടി. 1-2 പ്രാവശ്യം ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ മറച്ചുവെച്ചെങ്കിലും പിന്നീട് ഒളിച്ചു പോകാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ദൈവഹിതം നിറവേറട്ടെ, അദ്ദേഹം പറഞ്ഞു. വന്ദ്യനായ മെത്രാനെ വധിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് മടി തോന്നി. പോളികാർപ്പിനോട് ഈശോയെ ദൂഷണം പറയാൻ പ്രോകോൺസൽ ആജ്ഞാപിച്ചു. അദ്ദേഹം പ്രത്യുത്തരിച്ചു: 4 സ്കോറും 6 വർഷവും ഞാൻ യേശുക്രിസ്തുവിനെ സേവിച്ചു. അവിടുന്ന് എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. പ്രത്യുത വളരെ നന്മ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടുത്തെ എങ്ങനെ ദൂഷണം പറയും? എന്റെ സൃഷ്ടാവിനെ എങ്ങനെ ദൂഷണം പറയാനാണ്? അവിടുന്നാണ് എന്റെ ന്യായാധിപൻ. ഇതുകേട്ട ക്രുദ്ധനായ പ്രോകോൺസിൽ പോളികാർപ്പിനെ ജീവനോടെ ദഹിപ്പിക്കാൻ ആജ്ഞാപിച്ചു. കരങ്ങൾ ബന്ധിച്ച് അദ്ദേഹത്തെ അഗ്നിയിൽ നിർത്തിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു: ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിൽ എന്നെ ഓഹരിക്കാരനാക്കിയതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ സ്തുതിക്കായി എന്നെ തന്നെ ബലിയർപ്പിക്കുന്നതിനും സ്വർഗത്തിൽ അനവരതം അങ്ങയെ സ്തുതിക്കുന്നതിനും എന്നെ യോഗ്യനാക്കണമേ. അനന്തരം വിറകിന് തീ കൊടുത്തു, എന്നാൽ അഗ്നി അദ്ദേഹത്തെ സ്പർശിച്ചില്ല. ചിതയിൽ നിന്ന് സുഗന്ധം വീശി. അപ്പോൾ കുന്തം കൊണ്ട വിജാതിയർ അദ്ദേഹത്തെ കുത്തിക്കൊന്നു. വിചിന്തനം: ആരെയും നിന്ദിക്കാതെ കർത്താവിന്റെ ശാന്തതയോടെ പരസ്പരം സഹായിച്ചും സത്യത്തിൽ ഐക്യപ്പെട്ടും വിശ്വാസത്തിൽ സ്ഥിരമായും അചഞ്ചലമായും നിന്ന് സാഹോദര്യത്തിന്റെ സ്നേഹിതരെ നിങ്ങൾ കർത്താവിന്റെ മാതൃക അനുധാവനം ചെയ്യുവിൻ. ഫിലിപ്പിയാക്കാർക്ക് പോളികാർപ്പ് എഴുതിയ ലേഖനത്തിൽ നിന്ന്.